Hi dear friends, Assalamu alaikum. Welcome back to Dariya's Kitchen. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കിളിക്കൂട് എന്ന് പറയുന്ന ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നല്ല മൊഞ്ചാണ് കേട്ടോ, അത് കാണാനായിട്ട് നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. ഇഫ്താറിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ല സ്പെഷ്യലായിട്ടുള്ള ഒരു സ്നാക്കാണിത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം. ഇതിൻ്റെ മുന്നേ ദാരിയാസ് കിച്ചൺ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ സ്നാക്കിനുള്ള ഫില്ലിംഗ് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം മീഡിയം സൈസിലുള്ള 3 സവാള ചെറുതായി കട്ട് ചെയ്തതാണിത്. ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് മൂന്നും കൂടെ മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടൊന്ന് ചതച്ചെടുത്തതാണിത്. ഇതും ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ കുറച്ച് സമയം ഞാൻ അടച്ചു വെച്ച് നല്ലപോലെ വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് ഓൾറെഡി ഞാൻ ഇതിൽ ഇട്ടിട്ടുള്ളതാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, അത് മൂന്നും കൂടെ ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ വഴറ്റിയതിന് ശേഷം പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിയില, പുതിനയില ഇത് അരിഞ്ഞതും ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മീഡിയം സൈസിലുള്ള 2 ഉരുളക്കിഴങ്ങ് വേവിച്ചുടച്ചതാണിത്. ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചിക്കന് വേവിച്ചതിന് ശേഷം മിക്സിൻ്റെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണിത്. ഇത് രണ്ടും കൂടെ ഇതിലേക്ക് ഇട്ടുകൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഫില്ലിംഗ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുണ്ടാക്കി തുടങ്ങാം. അപ്പോൾ കയ്യിലൊന്ന് മേക്ക് തടവിയതിന് ശേഷം ഓരോ ബോൾസാക്കി ഇതിൽ നിന്ന് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. പിന്നെ നടുക്ക് ചെറിയൊരു കുഴിയാക്കി കൊടുക്കാം. ഇത് കുഴിയാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്കിതിൽ മുട്ട വെക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെറിയൊരു കുഴിയാക്കി കൊടുക്കുന്നത്. അപ്പോൾ ഞാനിതെല്ലാ സ്നാക്കും ഇവിടെ ഇതേപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ടൻ്റെ മിക്സ് റെഡിയാക്കി തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പാലും ചേർത്ത് അതിന് ശേഷം കുറച്ച് ഉപ്പും കുറച്ച് പെപ്പർ പൗഡറും കൂടെ ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഓരോ സ്നാക്കും ഇതിലൊന്ന് മുക്കിയെടുക്കാം. നമ്മൾ കട്ട്ലേറ്റ് ഒക്കെ ഉണ്ടാക്കുന്നത് പോലെയാണ് കേട്ടോ അടുത്ത സ്റ്റെപ്പ്. അപ്പോൾ മുട്ടൻ്റെ മിക്സിൽ നല്ല മുക്കിയെടുത്തതിന് ശേഷം ഇനി നമുക്ക് ഈ സേമിയൻ്റെ ഇതിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. അപ്പം സേമിയ ഏതായാലും കുഴപ്പമില്ല, വറുത്തതോ വറുക്കാത്തതോ ഏതായാലും കുഴപ്പമില്ല. ഞാനിവിടെ വറുത്തതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ലപോലെ ഈ സേമിയയിലൊന്ന് കോട്ട് ചെയ്തതിന് ശേഷം ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. സേമിയയിലൊക്കെ കോട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ഈ നടുവിലത്തെ ഈ കുഴികൾ പോവാതെ നോക്കണം. അപ്പോൾ എല്ലാ സ്നാക്കും ഇതേപോലെ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ചൂടായ എണ്ണയിലേക്ക് ഇത് ഓരോന്നായി ഇട്ട് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെക്കരുത് കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സേമിയ കളറ് മാറിപ്പോവും. അപ്പോൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് നല്ലപോലെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ സ്നാക്കും ഞാൻ ഇതേപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ നടുക്ക് മുട്ട വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ മുട്ടൻ്റെ പകരം ഞാനിവിടെ പൊടി ഇതേപോലെ ഒന്ന് നനച്ച് ഉരുളകളാക്കിയതാണിത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കാടമുട്ട ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കാം. അതാകുമ്പോൾ നമുക്ക് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതേപോലെ 2 മുട്ട അങ്ങനെ വെച്ചതിന് ശേഷം 2 കറിവേപ്പിലയും കൂടെ ഇതേപോലെ വെച്ച് കൊടുക്കുക. അത് ഞാനൊരു ഭംഗിക്ക് വേണ്ടി വെച്ച് കൊടുത്തതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സ്നാക്ക് ഉണ്ടാക്കാനായിട്ട്. നല്ല ടേസ്റ്റാട്ടോ അത് കഴിക്കാനായിട്ട്. അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. കൂടുതലായിട്ട് ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ അത് ഉണ്ടാക്കാനായിട്ട്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കഴിയും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.